ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കുക്കിംഗ് മാജിക്. ഇപ്പോൾ ട്രെൻഡി ആയിട്ടുള്ള ഒരു ചക്കക്കുരു ഷേക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയും കറുത്ത പാടയൊക്കെ കളഞ്ഞ് നന്നായി ക്ലീൻ ചെയ്തതാണ്. ഇത് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. ഈ വേവിച്ച ചക്കക്കുരുവിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കുറച്ച് പാലും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഈ ചക്കക്കുരു പേസ്റ്റിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയ 1 കവർ പാൽ, 2 സ്കൂപ്പ് വാനില ഐസ്ക്രീം, ഒരു ചെറിയ പാക്കറ്റ് ഹോർലിക്സ്, 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. നമ്മുടെ ചക്കക്കുരു ഷേക്ക് റെഡിയായി. ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്യണം. സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്